വീടിന്റെ അടി മുഴുവൻ വെള്ളം കയറി വെള്ളം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കുടിവെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല. ഒരു കൊച്ചു കുട്ടിക്ക് പാല് പോലും ഇല്ല. ഞങ്ങളിവിടെ വളരെ കഷ്ടത്തിലാണ്. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ഇരുന്ന് രക്ഷിക്കൂ സാറുമാരെ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞങ്ങൾ വെള്ളത്തെ കയറി രണ്ടാമത്തെ നിലയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എങ്ങടേക്ക് പോവും? ഒരു നിവൃത്തിയില്ല. എന്തെങ്കിലും ചെയ്ത് ഞങ്ങളെ ഒന്ന് പുറത്താക്കി തരും. ഏതെങ്കിലും കരഭൂമിയിലേക്ക് ഞങ്ങളെ ഒന്ന് ആക്കി തന്നാൽ മതി പ്ലീസ്. കടുങ്ങല്ലൂര് ആലുവ കടുങ്ങല്ലൂര് നിറയെ വെള്ളം കയറിക്കണം. എല്ലാവർക്കും അറിയാം. ഒരാള് പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ നേരം വരെയും. കിഴക്കേ കടുങ്ങല്ലൂർ മണിയേലിപ്പടി എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ പേര് പ്രേമാനന്ദൻ. എങ്ങനെയെങ്കിലും വന്ന് ഞങ്ങളെ ഒന്ന് ഇവിടെ നിന്ന് കരഭൂമിയിലേക്ക് ആക്കി തരൂ പ്ലീസ് പ്ലീസ്.